ഇന്ന് വന്നിട്ടുള്ളത് റവ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമായിട്ടാണ്. ചായൻ്റെ ഒപ്പം ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് റവയാണ്. ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ 1 ടീസ്പൂൺ ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞാനിത് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആവശ്യത്തിന് ഇതുപോലെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ തുണിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് 4 പീസാക്കിയിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം ഇത് പരത്തിയെടുക്കണം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക ആദ്യം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ അടുത്തതും വെച്ചിട്ടാണ് പരത്തിയെടുക്കേണ്ടത്. രണ്ടാമത്തത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ 2 എണ്ണം ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡൊന്നും ഞാൻ കട്ട് ചെയ്ത് കളയണമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ഇതെല്ലാതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി രണ്ടാമത്തോ ഇതുപോലെ പരത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചെയ്യേണ്ടത് ചെറിയൊരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂൺ ചാട്ട് മസാലയാണ് അത് ഇട്ട് കൊടുക്കുക. ഇത് നിർബന്ധമല്ല, നിങ്ങൾക്ക് കാശ്മീരി മുളക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു എരിവിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 സൈഡും ഒന്ന് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് മൊരിച്ചെടുക്കുകയാണ് വേണ്ടത്.
വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടിയിൽ നിന്ന് 1 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാണ് വേണ്ടത്. നല്ല എരിവിൽ കഴിക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ്. അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.